എവർക്കും സഹകാരി റൈസ് പ്ലസിൻ്റെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് മാഗ്നറ്റിസം ആൻഡ് മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു പ്ലസ് ടുവിലെ ഒരു പ്രധാനപ്പെട്ട സെക്ഷനിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കറണ്ട് ഇലക്ട്രിസിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിരുന്നു. അപ്പോൾ ഈ കറണ്ട് ഇലക്ട്രിസിറ്റിയിൽ കറണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് വരുന്ന ഭാഗമാണ് മാഗ്നറ്റിസം ആൻഡ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മാഗ്നറ്റിനെ കുറിച്ചാണ്. മാഗ്നറ്റ് ഈസ് എ മെറ്റീരിയൽ ഓർ ഒബ്ജക്റ്റ് ദാറ്റ് ക്യാൻ പ്രൊഡ്യൂസ് എ മാഗ്നറ്റിക് ഫീൽഡ്. മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന മെറ്റീരിയലിനെയാണ് അല്ലെങ്കിൽ ഒബ്ജക്റ്റുകളെയാണ് നമ്മൾ എന്തായിട്ട് പറയുന്നത്? മാഗ്നറ്റായിട്ട് പറയുന്നത്. അപ്പോൾ ഈ മാഗ്നറ്റ് ഈസ് എ മെറ്റീരിയൽ ഓർ ഒബ്ജക്റ്റ് ദാറ്റ് ക്യാൻ പ്രൊഡ്യൂസ് എ മാഗ്നറ്റിക് ഫീൽഡ്. മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതിനെയാണ് നമ്മൾ എന്തായിട്ട് പറയുന്നത്? മാഗ്നറ്റായിട്ട് പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, വെൻ എ ബാർ മാഗ്നറ്റ് ഈസ് ഫ്രീലി സസ്പെൻഡഡ് ഇറ്റ് പോയിന്റ് ഇൻ നോർത്ത് സൗത്ത് ഡയറക്ഷൻ. ഒരു മാഗ്നറ്റിനെ ഫ്രീ ആയിട്ട് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒരു ബാർ മാഗ്നറ്റിനെ ഫ്രീ ആയിട്ട് സസ്പെൻഡ് ചെയ്താൽ, സ്വതന്ത്രമായിട്ട് തൂക്കിയിട്ടാൽ അത് ഏത് ഡയറക്ഷനിലായിരിക്കും? നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഒരു ബാർ മാഗ്നറ്റ് ഫ്രീ ആയിട്ട് സസ്പെൻഡ് ചെയ്യുമ്പോൾ അത് ഏത് ഡയറക്ഷനിലാണ് പോയിന്റ് ചെയ്യുന്നത്? അത് നോർത്ത് സൗത്ത് ഡയറക്ഷനാണ് എന്ന് ഓർക്കുക. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ്, ലൈക്ക് പോൾ ഓഫ് മാഗ്നറ്റ് റിപ്പൽസ് ആൻഡ് അൺലൈക്ക് പോൾസ് അട്രാക്ട് ഈച്ച് അതർ. ലൈക്ക് പോൾസ് ഓഫ് മാഗ്നറ്റ് റിപ്പൽസ് ആൻഡ് അൺലൈക്ക് പോൾസ് അട്രാക്ട് ഈച്ച് അതർ എന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റിൻ്റെ ലൈക്ക് പോൾസ് എന്ന് പറയുമ്പോൾ ഒരുപോലെ വരുന്നത്. ഒരു ബാർ മാഗ്നറ്റ് എടുത്താൽ ബാർ മാഗ്നറ്റിൻ്റെ നോർത്ത് പോളും ഉണ്ട്, സൗത്ത് പോളും ഉണ്ട്. അപ്പോൾ വീണ്ടും ഒരു നോർത്ത് പോൾ ഞാൻ പരിഗണിക്കുന്നു, ഒരു സൗത്ത് പോൾ പരിഗണിക്കുന്നു. അപ്പോൾ ഇതാണ് നോർത്ത് പോളും, അതാണ് ലൈക്ക് പോൾസ് എന്ന് പറഞ്ഞാൽ. എന്നാൽ നോർത്ത് പോളും സൗത്ത് പോളും അതാണ് അൺലൈക്ക് പോൾസ്. അപ്പോൾ ലൈക്ക് പോൾസ് എപ്പോഴും റിപ്പൽ ചെയ്യുകയും അൺലൈക്ക് പോളുകൾ എപ്പോഴും എന്ത് ചെയ്യുകയും ചെയ്യും? അട്രാക്ട് ചെയ്യുകയും ചെയ്യും. ഇതൊരു മാഗ്നറ്റിന്റെ പ്രത്യേകതയാണ്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പറയാം. ബാർ മാഗ്നറ്റ് ഈസ് എ മെറ്റീരിയൽ ഓർ ഒബ്ജക്റ്റ് ദാറ്റ് ക്യാൻ പ്രൊഡ്യൂസ് മാഗ്നറ്റിക് ഫീൽഡ്. മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് മാഗ്നറ്റ് എന്ന് പറയുന്നത്. കൂടാതെ ഒരു ബാർ മാഗ്നറ്റ് എപ്പോഴും ആ നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ലൈക്ക് പോൾസ് എല്ലായ്പ്പോഴും റിപ്പൽ ചെയ്യുകയും അൺലൈക്ക് പോളുകൾ എല്ലായ്പ്പോഴും അട്രാക്ട് ചെയ്യുകയും ചെയ്യും. ഇനി ശ്രദ്ധിക്കുക, മാഗ്നറ്റിക് മോണോപോൾസ് ഡു നോട്ട് എക്സിസ്റ്റ്. അതായത് ഒരു മാഗ്നറ്റിന് മോണോപോൾസ് ആയിട്ട് മാത്രം നിലനിൽക്കാനുള്ള കഴിവില്ല. എന്ന് പറഞ്ഞാൽ ഒരു കാന്തത്തെ നമ്മൾ പരിഗണിക്കുമ്പോൾ ആ കാന്തത്തിൽ നോർത്ത് പോളും സൗത്ത് പോളും കാണും. അല്ലാതെ നോർത്ത് പോള് മാത്രമുള്ളൊരു കാന്തമില്ല, സൗത്ത് പോള് മാത്രമുള്ളൊരു കാന്തമില്ല. ഈ രണ്ട് പോൾസും ഒരു കാന്തത്തിനുണ്ടായിരിക്കും. മോണോപോൾസ് ഒരിക്കലും എന്ത് ചെയ്യാറില്ല? എക്സിസ്റ്റ് ചെയ്യാറില്ല. അത് കാന്തത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. മാഗ്നറ്റിക് മോണോപോൾസ് ഡു നോട്ട് എക്സിസ്റ്റ്. എക്സാമിന് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, മാഗ്നറ്റിക് മോണോപോൾ എക്സിസ്റ്റ് ചെയ്യുമോ ഇല്ലയോ? മാഗ്നറ്റിന് മോണോപോൾസ് എന്ത് ചെയ്യാറില്ല? എക്സിസ്റ്റ് ചെയ്യാറില്ല. ഇതെല്ലാം തന്നെ ഒരു കാന്തത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ നമ്മൾ ഇനി പോകുന്നത് കാന്തത്തിൽ ഉണ്ടാകുന്ന കുറച്ച് ഇമേജിനറി ആയിട്ടുള്ള കാര്യമുണ്ട്. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിലേക്ക് പോവാം. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യ പോയിന്റ്, ദീസ് ആർ ഇമേജിനറി ലൈൻസ് വിച്ച് ഗിവ്സ് പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ ഫോർ ദ മാഗ്നറ്റിക് ഫീൽഡ് ഇൻസൈഡ് ആൻഡ് എറൗണ്ട് ദ മാഗ്നറ്റ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു കാന്തവുമായി ബന്ധപ്പെടുത്തി ഒരു കാന്തം എടുത്താൽ ഒരു നോർത്ത് സൗത്ത് പോളുള്ള ഒരു മാഗ്നറ്റ് പരിഗണിച്ചാൽ നോർത്ത് പോള് സൗത്ത് പോള്. അപ്പോൾ ഈ നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് കുറച്ച് സാങ്കല്പിക രേഖകൾ, ഇമേജിനറി ലൈൻസ് ഇങ്ങനെ പാസ് ചെയ്യും. നോർത്ത് ടു സൗത്ത് ഇങ്ങനെ ഇമേജിനറി ലൈൻസ് ഫോം ചെയ്യും. ഇതിനെയാണ് കാന്തിക ബലരേഖകൾ അഥവാ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാന്തവുമായി ബന്ധപ്പെടുത്തി നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് പോകുന്ന കുറച്ച് ലൈൻസ് ഉണ്ട്. ഇതിനെ വിളിക്കുന്ന പേരാണ് കാന്തിക ബലരേഖകൾ അഥവാ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കാന്തത്തിൽ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് പോകുന്നത് എവിടെ നിന്ന് എങ്ങോട്ടാണ്? നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക്. കൂടാതെ തന്നെ സൗത്തിൽ നിന്ന് എങ്ങോട്ടും കാണും? നോർത്തിലേക്കും കാണും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, ഒരു കാന്തത്തിൽ
മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് പോകും. എവിടെ? കാന്തത്തിന് പുറമേ. എന്നാൽ കാന്തത്തിൽ ഉള്ളിലായിരിക്കുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് സൗത്ത് പോളിൽ നിന്ന് എങ്ങോട്ട് പോകും? നോർത്ത് പോളിലേക്ക് പോകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എല്ലായ്പ്പോഴും എന്ത് ലൂപ്പ് ഫോം ചെയ്യും? ക്ലോസ്ഡ് ലൂപ്പ് ഫോം ചെയ്യും. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എല്ലായ്പ്പോഴും ക്ലോസ്ഡ് ലൂപ്പ് ഫോം ചെയ്യും. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചതാണ്, ഒരു പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും എടുത്താൽ പോസിറ്റീവ് ചാർജിൽ നിന്ന് നെഗറ്റീവ് ചാർജിലേക്ക് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പോകുന്നുണ്ട്. പക്ഷേ ഒരിക്കലും നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പോകാറില്ല. എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് ഒരിക്കലും ക്ലോസ്ഡ് ലൂപ്പുകൾ ഉണ്ടാക്കാറില്ല. മാഗ്നറ്റിക് ഫീൽഡിന് മാത്രമാണ് ക്ലോസ്ഡ് ലൂപ്പ് ഉണ്ടാക്കാനുള്ള കഴിവ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നോർത്തിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്? സൗത്തിലേക്കാണ് പോകുന്നത്. കൂടാതെ ഇതിന് എന്ത് ലൂപ്പുകൾ ഫോം ചെയ്യാൻ പറ്റും? ക്ലോസ്ഡ് ലൂപ്പുകൾ ഫോം ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് ഒന്നുകൂടെ ശ്രദ്ധിക്കാം. ബോർഡിലേക്ക് നോക്കുക. Around a magnetic field lines are directed from north pole to south pole. ഞാൻ പറഞ്ഞില്ലേ മാഗ്നറ്റിക് ഫീൽഡ് ലൈനുകൾ പോകുന്നത് നോർത്തിൽ നിന്ന് എങ്ങോട്ടാണ്? സൗത്തിലേക്കാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്കാണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ത് ചെയ്യുന്നത്? പോകുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇനി മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഫോംസ് ക്ലോസ്ഡ് ലൂപ്പ്. ഞാൻ പറഞ്ഞു നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് പോയിട്ട് തിരിച്ച് സൗത്ത് പോളിൽ നിന്ന് എങ്ങോട്ട് പോകുന്നുണ്ട്? നോർത്ത് പോളിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ത് ലൂപ്പുകൾ ഫോം ചെയ്യും? ക്ലോസ്ഡ് ലൂപ്പുകൾ ഫോം ചെയ്യും. അപ്പോൾ ക്ലോസ്ഡ് ലൂപ്പ് ഫോം ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനുണ്ട്. എന്നാൽ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന് ഇത്തരം ക്ലോസ്ഡ് ലൂപ്പുകൾ ഫോം ചെയ്യാനുള്ള കഴിവ് ഇല്ല. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന് ക്ലോസ്ഡ് ലൂപ്പുകൾ ഫോം ചെയ്യാനുള്ള കഴിവുണ്ട്. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന് ആ ഒരു പ്രത്യേകത, ആ ഒരു കഴിവില്ല. ഇനി ശ്രദ്ധിക്കുക, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നെവർ ഇന്റർസെക്റ്റ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നെവർ ഇന്റർസെക്റ്റ് എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഒരിക്കലും കൂട്ടിമുട്ടാറില്ല. ഇവിടെ ശ്രദ്ധിക്കൂ, ഇതൊരു മാഗ്നറ്റിക് ഫീൽഡ് ലൈൻ ആണ്, ഇതൊരു മാഗ്നറ്റിക് ഫീൽഡ് ലൈനാണ്. ഈ രണ്ട് ഫീൽഡ് ലൈൻസ് ഒരിക്കലും എന്ത് ചെയ്യാറില്ല? ഇന്റർസെക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ അടുത്ത പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നെവർ ഇന്റർസെക്റ്റ്. ഇതൊരിക്കലും കൂട്ടിമുട്ടാറില്ല. ഒരിക്കലും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഇങ്ങനെ പോവാറില്ല. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നെവർ ഇന്റർസെക്റ്റ്. പഠിച്ചു വെച്ചിരിക്കുക. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഒരിക്കലും കൂട്ടിമുട്ടാറില്ല. എന്തുകൊണ്ടാണ് കൂട്ടിമുട്ടാത്തത്? ശ്രദ്ധിക്കുക, നമ്മൾ ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു പോയിന്റിൽ മാഗ്നറ്റിക് ഫീൽഡിന് ഒരു ഡയറക്ഷൻ ഉണ്ട്. ആ ഡയറക്ഷൻ എങ്ങനെയാണ് വരയ്ക്കുന്നത്? നിങ്ങൾ ആ പോയിന്റിന്റെ ഒരു ടാൻജന്റ് വരയ്ക്കുക. അതാ ഒരു ടാൻജന്റ് ഞാൻ മാർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇനി ഞാൻ ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു. ഈ പോയിന്റിൽ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എനിക്ക് വേണം. അപ്പോൾ അവിടെ ഒരു ടാൻജന്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ടാൻജന്റുകളാണ് മാഗ്നറ്റിക് ഫീൽഡിനെ എന്ത് ചെയ്യുന്നത്? റെപ്രസെന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷനെ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇങ്ങനെ വരുവാണ് എങ്കിൽ ഇവിടെ നമുക്ക് രണ്ട് ടാൻജന്റ് വരയ്ക്കാനായിട്ട് പറ്റും. അപ്പം രണ്ട് ഡയറക്ഷൻ കിട്ടി, മാഗ്നറ്റിക് ഫീൽഡിന് രണ്ട് ഡയറക്ഷൻ കിട്ടി. അതൊരിക്കലും പോസിബിൾ അല്ല, അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഒരു പോയിന്റിൽ എന്ത് ചെയ്യാറില്ല? ഇന്റർസെക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നെവർ ഇന്റർസെക്റ്റ് എന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഒരു പോയിന്റിൽ ഒരിക്കലും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ത് ചെയ്യാറില്ല? കൂട്ടിമുട്ടാറില്ല, ഇന്റർസെക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് ഞാൻ പറഞ്ഞത്, നോർത്ത് പോളിൽ നിന്ന് അത് സൗത്ത് പോളിലേക്കാണ് പോകുന്നത്. രണ്ട്, ഇത് ക്ലോസ്ഡ് ലൂപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. മൂന്ന്, ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇത് ഒരിക്കലും എന്ത് ചെയ്യാറില്ല? ഇന്റർസെക്റ്റ് ചെയ്യാറില്ല, കൂട്ടിമുട്ടാറില്ല. ശരി, അടുത്ത പോയിന്റിലേക്ക് പോവാം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഡൈപോൾ ആണ്. ഡൈപോൾ എന്ന വാക്ക് വളരെ ശ്രദ്ധിക്കുക. മാഗ്നറ്റിക് ഡൈപോൾ. അപ്പം നിങ്ങളൊരു കാന്തത്തെ പരിഗണിച്ചാൽ, ഇതൊരു കാന്തമാണ് എങ്കിൽ ഈ കാന്തത്തിന് ഒരു നോർത്ത് പോളും കാണും, ഒരു സൗത്ത് പോളും കാണും. ഈ നോർത്ത് പോളും സൗത്ത് പോളും കാന്തത്തിൽ ഇരിക്കുന്നത് ഒരു പ്രത്യേക ഡിസ്റ്റൻസിലാണ്. ആ ഡിസ്റ്റൻസിനെ ഞാൻ 2L എന്ന് പറയുന്നു. അപ്പം നോർത്ത് പോളും സൗത്ത് പോളും ഇരിക്കുന്നത് ഒരു 2L അകലത്തിലാണ്. ഒരു കാന്തത്തിൽ രണ്ട് പോളുകളാണുള്ളത്, നോർത്ത് പോളും സൗത്ത് പോളും. ഈ നോർത്ത് പോളും സൗത്ത് പോളും ഇരിക്കുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 2L ആണ്.
എങ്കിൽ നിങ്ങൾ പറയേണ്ടത് മാഗ്നറ്റിക് ഡൈപോൾ ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത് രണ്ട് ഓപ്പോസിറ്റ് പോളുകൾ ഒരു പ്രത്യേക ദൂരത്തിൽ വരുന്നു. ഒരു കാന്തത്തിന്റെ രണ്ട് ധ്രുവങ്ങൾ ഒരു ദൂരത്തിലാണെങ്കിൽ അതിന്റെ പേരാണ് മാഗ്നറ്റിക് ഡൈപോൾ. വാട്ട് ഈസ് മാഗ്നറ്റിക് ഡൈപോൾ എന്ന് ചോദിച്ചാൽ മാഗ്നറ്റിക് ഡൈപോൾ ഈസ് ആൻ അറേഞ്ച്മെന്റ് ഓഫ് ടു അൺലൈക്ക് മാഗ്നറ്റിക് പോൾസ് ഓഫ് ഈക്വൽ പോൾ സ്ട്രെങ്ത് സെപ്പറേറ്റഡ് ബൈ എ വെരി സ്മോൾ ഡിസ്റ്റൻസ്. രണ്ട് പോൾ സ്ട്രെങ്ത് ഉള്ള രണ്ട് ധ്രുവങ്ങൾ ഒരു പ്രത്യേക ദൂരത്തിൽ വന്നാൽ അതിന് വിളിക്കുന്ന പേരാണ് മാഗ്നറ്റിക് ഡൈപോൾ. മാഗ്നറ്റിക് ഡൈപോൾ ഒരു അറേഞ്ച്മെന്റ് ആണ്, ഒരു ക്വാണ്ടിറ്റി അല്ല, ഒരു അളവൊന്നുമല്ല, അതൊരു രീതിയാണ്, അതൊരു സംവിധാനമാണ്. ഏതാ? മാഗ്നറ്റിക് ഡൈപോൾ. അപ്പോൾ വാട്ട് ഈസ് മാഗ്നറ്റിക് ഡൈപോൾ എന്ന് ചോദിച്ചാൽ ടു ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് പോൾസ് സെപ്പറേറ്റഡ് ബൈ എ ഡിസ്റ്റൻസ് ഈസ് കോൾഡ് മാഗ്നറ്റിക് ഡൈപോൾ. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ മാഗ്നറ്റിക് ഡൈപോളിന് ഒരു കഴിവുണ്ട്. ഇപ്പൊ ഇതൊരു മാഗ്നറ്റിക് ഡൈപോൾ ആണെന്ന് വിചാരിക്കുക, നോർത്ത് പോളും ഇതൊരു സൗത്ത് പോളുമാണ്. ഇവന്മാർ തമ്മിൽ വേർതിരിക്കുന്ന ദൂരം 2L ആണെന്ന് വിചാരിക്കുക. നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഡിസ്റ്റൻസ് 2L ആണ്. ഇതൊരു സംവിധാനമാണ്, ഇതൊരു അറേഞ്ച്മെന്റ് ആണ്. ഈ അറേഞ്ച്മെന്റിനെ അല്ലെങ്കിൽ സംവിധാനത്തിന് പറയുന്ന പേര് മാഗ്നറ്റിക് ഡൈപോൾ എന്നാണ്. ഇനി ഈ ഡൈപോളിന്, ഈ സംവിധാനത്തിന് ഒരു എബിലിറ്റി ഉണ്ട്, ഒരു സ്ട്രെങ്ത് ഉണ്ട്, ഒരു കഴിവുണ്ട്. ആ കഴിവിന് വിളിക്കുന്ന പേരാണ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ P ആണ്. അപ്പൊ P എവിടെ കണ്ടാലും നിങ്ങൾ ശ്രദ്ധിക്കുക, അത് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആണ്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ M ആണ്. P ഡിനോട്ട് ചെയ്യുന്ന എന്താന്ന് ചോദിച്ചാൽ P ആണ് പോൾ സ്ട്രെങ്ത്. പിയുടെ പേരാണ് പോൾ സ്ട്രെങ്ത്. അപ്പൊ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് എമ്മും പോൾ സ്ട്രെങ്തിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് പിയും ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോൾ സ്ട്രെങ്ത് ആണല്ലോ ഒരു ഡിസ്റ്റൻസിൽ വരുമ്പോൾ എന്തായിട്ട് മാറുന്നത്? മാഗ്നറ്റിക് ഡൈപോൾ ആയിട്ട് മാറുന്നത്. ആ മാഗ്നറ്റിക് ഡൈപോളിനുള്ള സ്ട്രെങ്തിനെയാണ് നമ്മൾ എന്തായിട്ട് പഠിച്ചത്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആയിട്ട് പഠിച്ചത്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എം ആണ്. പി ഡിനോട്ട് ചെയ്യുന്ന എന്തിനെയാണ്? പോൾ സ്ട്രെങ്തിനെയാണ്. ഇനി നോക്ക്, മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ഏതെങ്കിലും ഒരു പോൾ സ്ട്രെങ്ത് എടുക്കുക. നോർത്ത് പോളിൽ ഒരു പോൾ സ്ട്രെങ്ത് ഉണ്ട്, സൗത്ത് പോളിലും പോൾ സ്ട്രെങ്ത് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു പോൾ സ്ട്രെങ്ത് എടുക്കുക. പോൾ സ്ട്രെങ്ത് ആണ് പി ഇൻറ്റു ഈ ദൂരം ഏതാ? 2L. അപ്പൊ പി ഇൻറ്റു 2L ചെയ്യുക. അപ്പൊ പി ഇൻറ്റു 2L ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എം ആണ്. ആ എമ്മിന് വിളിക്കുന്ന പേരാണ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. ഒരിക്കൽ കൂടെ, മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് എന്ന് പറഞ്ഞാൽ the product of the distance ആണ് 2L between the two poles and the pole strength of either pole is called magnetic dipole moment. Magnetic dipole moment അതായത് പോൾ സ്ട്രെങ്തും ഡിസ്റ്റൻസും മൾട്ടിപ്ലൈ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ ചെയ്യണം. അതിൻ്റെ ഗുണനം, പോൾ സ്ട്രെങ്തിൻ്റെയും ഡിസ്റ്റൻസിൻ്റെയും ഗുണനം, മൾട്ടിപ്ലിക്കേഷൻ, അതിന് വിളിക്കുന്ന പേരാണ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. അപ്പോൾ ഒരു കാന്തത്തെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു കാന്തമാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ കാന്തത്തിന് ഒരു നോർത്ത് പോളും കാണും, ഒരു സൗത്ത് പോളും കാണും. ഈ നോർത്ത് പോളും സൗത്ത് പോളും ഇരിക്കുന്നത് ഒരു ദൂരത്തിലായിരിക്കും. എങ്കിൽ ഈ കാന്തത്തെ ഞാൻ എന്തെന്ന് പറയും? മാഗ്നറ്റിക് ഡൈപോൾ എന്ന് പറയും. അപ്പൊ ഈ കാന്തത്തിന് ഒരു സ്ട്രെങ്ത് ഉണ്ട്, ഒരു കഴിവുണ്ട്. അതിനെ ഞാൻ എന്തെന്ന് പറയും? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് എന്ന് പറയും. അപ്പൊ അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അത് കണ്ടുപിടിക്കാനായിട്ട് ഈ കാന്തത്തിന്റെ ഏതെങ്കിലും ഒരു സൈഡിലെ പോൾ സ്ട്രെങ്ത് എടുക്കുക. അതാണ് ആര്? പി. അതേ ഇൻറ്റു ഈ കാന്തത്തിന്റെ ദൂരത്തെ എന്തായിട്ട് എടുക്കാനുള്ളത്? 2L ആയിട്ടാണ് എടുക്കാനുള്ളത്. അപ്പൊ P ഇൻറ്റു 2L. അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നതിൻ്റെ പേരാണ് എന്ത്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. ഓക്കെ, അപ്പോൾ കാന്തം ഉണ്ടെന്നും കാന്തത്തെ നമുക്ക് മാഗ്നറ്റിക് ഡൈപോൾ ആയിട്ട് പരിഗണിക്കാമെന്നും ആ ഡൈപോളിന് ഒരു സ്ട്രെങ്ത് ഉണ്ട്, കഴിവുണ്ട്, അതിനെ നമ്മൾ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് എന്ന് പറയുന്നു എന്ന് പഠിക്കുക. ഓക്കെ, ഇനി മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റുമായി ബന്ധപ്പെടുത്തി എം ആണ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. അതിൻ്റെ യൂണിറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് ആംപിയർ മീറ്റർ സ്ക്വയർ ആണ്. ആംപിയർ മീറ്റർ സ്ക്വയർ ഈസ് ദ യൂണിറ്റ് ഓഫ് ഏത്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. അതുപോലെ തന്നെ ഒരു യൂണിറ്റും കൂടെ ഉണ്ട്, ഈ ജൂൾ പെർ ടെസ്ല അല്ലെങ്കിൽ ആംപിയർ പെർ മീറ്റർ സ്ക്വയർ.
ആംപിയർ പെർ മീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ ജൂൾ പെർ ടെസ്ലയാണ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ്. എന്നാൽ നമ്മൾ നേരത്തെ പഠിച്ച പി ഇല്ലേ, പി എന്ന് പറഞ്ഞാൽ എന്തുവാ? പി എന്ന് പറഞ്ഞാൽ പോൾ സ്ട്രെങ്ത് ആണ്. പി എന്ന് പറയുന്നത് പോൾ സ്ട്രെങ്ത് ആണ്. ഈ പോൾ സ്ട്രെങ്തിന്റെ യൂണിറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് ആംപിയർ മീറ്റർ ആണ്. ആംപിയർ മീറ്റർ ആണ് പോൾ സ്ട്രെങ്തിന്റെ യൂണിറ്റ്. ആംപിയർ മീറ്റർ പോൾ സ്ട്രെങ്തിന്റെ യൂണിറ്റ് ആണ്. ആംപിയർ മീറ്റർ സ്ക്വയർ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് ആണ്. അപ്പൊ തിരിഞ്ഞു പോലയുടെ പോൾ സ്ട്രെങ്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ആംപിയർ മീറ്റർ ആണ്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ആംപിയർ മീറ്റർ സ്ക്വയർ ആണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ആംപിയർ മീറ്റർ പോൾ സ്ട്രെങ്ത്, ആംപിയർ മീറ്റർ സ്ക്വയർ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. അല്ലെങ്കിൽ ആലോചിക്കുക, ആംപിയർ മീറ്റർ സ്ക്വയർ ഓപ്ഷനിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഴുതാം? ജൂൾ പെർ ടെസ്ല എഴുതാം. ഇതും ആരുടെ യൂണിറ്റ് ആണ്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് ആണ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ഈ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് എന്ന് പറയുന്നത് ഏത് ക്വാണ്ടിറ്റിയാണ്? വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് എന്താണ് സ്കെയിലാർ, എന്താണ് വെക്റ്റർ. സ്കെയിലാർ എന്ന് പറയുമ്പോൾ ഡയറക്ഷൻ പറയത്തില്ല, അതിന് മാഗ്നിറ്റ്യൂഡ് മാത്രമേ കാണത്തുള്ളൂ. വെക്റ്റർ ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ അതിന് ഡയറക്ഷനും ഉണ്ട്, എന്തുകൊണ്ട്? മാഗ്നിറ്റ്യൂഡും ഉണ്ട്. രണ്ടും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തായിട്ടാണ് എടുക്കുന്നത്? വെക്റ്റർ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് എന്ന് പറയുന്നത് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണ്. അതുപോലെ അതിന് ഡയറക്ഷൻ ഉണ്ട്. ആ ഡയറക്ഷൻ എവിടെ നിന്ന് എങ്ങോട്ടാണ്? അതിൻ്റെ ഡയറക്ഷൻ സൗത്ത് പോളിൽ നിന്ന് നോർത്ത് പോളിലേക്കാണ്. അപ്പോൾ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണ്. അത് പോകുന്നത് സൗത്ത് പോൾ ടു നോർത്ത് പോളാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ട്, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് പോകുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ആണ്, മാറിപ്പോവരുത്. എന്നാൽ സൗത്ത് പോളിൽ നിന്ന് നോർത്ത് പോളിലേക്ക് പോകുന്നത് ആരാ? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആണ്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാം? തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നോട്ട്ബുക്കിൽ എവിടെയെങ്കിലും എഴുതിയിട്ട് പഠിക്കുക. നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് പോകുന്നത് കാന്തിക ബലരേഖകളാണ്. എന്നാൽ സൗത്ത് പോളിൽ നിന്ന് നോർത്ത് പോളിലേക്ക് പോകുന്നത് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആണ്. ഇത് ഏത് ക്വാണ്ടിറ്റി ആയതുകൊണ്ട്? വെക്റ്റർ ക്വാണ്ടിറ്റി ആയതുകൊണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇതുമായി ബന്ധപ്പെടുത്തി, കാന്തവുമായി ബന്ധപ്പെടുത്തി പഠിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട നിയമമാണ് ഗോസസ് ലോ എന്ന് പറയും. ഗോസസ് ലോ, GAUSS', ഗോസസ് ലോ എന്നറിയപ്പെടും. നമ്മൾ ചാർജുമായി ബന്ധപ്പെടുത്തി ഒരു ഗോസസ് ലാ ഉണ്ട്. ചാർജുമായി ബന്ധപ്പെടുത്തി വരുമ്പോൾ ആ ഗോസസ് ലാ എന്ന് പറയുന്നത് ഇന്റഗ്രൽ E.ds ഈക്വൽ ടു ചാർജ് ഇൻറ്റു 1/ε0 ആണ്. കേട്ട് ഞെട്ടരുത്. ഇലക്ട്രിക് ചാർജുമായി ബന്ധപ്പെടുത്തി ഇതിനെയാണ് നമ്മൾ ഫ്ലക്സ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ഫ്ലക്സ് എന്ന് പറയും. ഫ്ലക്സ് ഈക്വൽ ടു Q ഇൻറ്റു 1/ε0. ഇതിനെ വായിക്കേണ്ടുന്നത് ε0 എന്നാണ്. തൽക്കാലം ഇത് മനസ്സിലാകാത്ത കുട്ടികൾ ഇത്രയും പഠിക്കുക. ഒരു സ്ഥലത്തെ ഫ്ലക്സ് അവിടുത്തെ ചാർജ് ഇൻറ്റു ഒരു കോൺസ്റ്റന്റ് ആണ്. ആ കോൺസ്റ്റന്റിനെയാണ് നമ്മൾ എന്തായിട്ട് എടുത്തത്? ε0 ആയിട്ട് എടുത്തത്. ഇതിനെ വായിക്കേണ്ടുന്നത് ε0 എന്ന് വായിക്കുക. ഇതൊരു കോൺസ്റ്റന്റ് ആണെന്ന് പഠിക്കുക. ഇതാണ് ചാർജുമായി ബന്ധപ്പെടുത്തി വരുന്ന എന്ത് ലോ? ഗോസസ് ലോ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഇവിടെ പഠിക്കുന്നത് മാഗ്നറ്റിസത്തിലെ ഗോസസ് ലോ ആണ്. മാഗ്നറ്റിസവുമായി ബന്ധപ്പെടുത്തി ഒരു ഗോസസ് ലാ ഉണ്ട്. ആ ഗോസസ് ലാ സ്റ്റേറ്റ് ചെയ്തത് ഇതാണ്. ഗോസസ് ലാ ഫോർ മാഗ്നറ്റിസം വളരെ പ്രധാനപ്പെട്ടതാണ്. മാഗ്നറ്റിസത്തിലെ എന്തിനെ കുറിച്ചാണ്? ഗോസസ് ലായെ കുറിച്ചാണ്. അത് പറഞ്ഞത് ദ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ്. നേരത്തെ ഞാൻ പഠിപ്പിച്ചത് ഇലക്ട്രിക് ഫ്ലക്സ്, ഇവിടെ ഞാൻ പറയുന്നത് മാഗ്നറ്റിക് ഫ്ലക്സ്. എന്താണ് ഫ്ലക്സ് എന്ന് ചോദിച്ചാൽ ഒരു സ്ഥലത്തൂടെ പാസ് ചെയ്യുന്ന ഫീൽഡ് ലൈൻസിന്റെ എണ്ണം. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിനെ ആണെങ്കിൽ ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് പറയും. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ ആണെങ്കിൽ മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയും. അപ്പോൾ അതിന്റെ എണ്ണത്തെയാണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ എണ്ണത്തെയാണ് മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്നത്. അപ്പോൾ
മാഗ്നറ്റിക് ഫ്ലക്സ് ഒരു ക്ലോസ്ഡ് സർഫസിൽ എത്രയാണ്? 0 ആണ് എന്നാണ് ആര് പറഞ്ഞത്? ഗോസസ് ലോ പറഞ്ഞത്. അപ്പോൾ ഒരിക്കൽ കൂടെ, ഒരു ക്ലോസ്ഡ് സർഫസ് എടുത്താൽ ക്ലോസ്ഡ് സർഫസിൽ മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ വാല്യൂ 0 ആയിരിക്കും എന്നാണ് ഗോസസ് ലോ ഫോർ മാഗ്നറ്റിസം പറഞ്ഞത്. എന്നാൽ ഒരു ക്ലോസ്ഡ് സർഫസിൽ ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ അളവെന്ന് പറയുന്നത് അവിടുത്തെ ചാർജ് ഇൻറ്റു ഒരു കോൺസ്റ്റൻ്റ് ആണ്. അതാണ് 1/ε0 എന്ന് പറഞ്ഞതാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സിലെ ഗോസസ് ലോ. അപ്പോൾ നമ്മളിവിടെ ഈ ചാപ്റ്ററിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മാഗ്നറ്റിസത്തിലെ എന്തിനെ കുറിച്ചാണ്? ഗോസസ് ലോയെ കുറിച്ചാണ്. ഗോസസ് ലോ ഫോർ മാഗ്നറ്റിസം ഈ സ്റ്റേറ്റ്സ് ദാറ്റ് the net magnetic flux through any ക്ലോസ്ഡ് സർഫസ് ഈസ് 0. ഒരു ക്ലോസ്ഡ് സർഫസിലെ ഫ്ലക്സിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 0 ആയിരിക്കും. ഈ ഫിഗറിൽ കാണിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ ഡയറക്ഷനാണ്. ഈ ആരോ മാർക്ക്. ഇതാണ് നമ്മൾ എടുക്കുന്ന ക്ലോസ്ഡ് സർഫസ് എന്ന് വിചാരിക്കുക. ഈ സർഫസിൻ്റെ ഏരിയയാണ് ഈ പറയുന്ന ഡെൽറ്റ എസ്. ഡെൽറ്റ എസ് എന്ന് പറഞ്ഞാൽ ഏരിയ, ചെറിയ ഏരിയ, അതാണ് ഡെൽറ്റ എസ്. ഈ ഡെൽറ്റ എസും ചെറിയ ഏരിയയും മാഗ്നറ്റിക് ഫീൽഡും തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിളാണ് ഏത്? തീറ്റ. അപ്പോൾ ഈ ബിയുടെയും ഏരിയ ഡി എസിൻ്റെയും കൂടെ വാല്യൂവിനെയാണ് നമ്മൾ ഫ്ലക്സ് ആയിട്ട് പറയുന്നത്. അതാണ് ഈ കാണുന്നത് സിഗ്മ എന്ന് പറയും, അല്ലെങ്കിൽ നമുക്കിതിനെ ഇൻ്റഗ്രൽ എന്ന് പറയാം. ഇൻ്റഗ്രൽ ബി ഡോട്ട് ഡി എസ്. ബി ഡോട്ട് ഡി എസ് എന്നാണ് വായിക്കാനുള്ളത്. തൽക്കാലം നിങ്ങൾ ബൈഹാർട്ട് ചെയ്യുക. ഇൻ്റഗ്രൽ ബി ഡോട്ട് ഡി എസ് ഈക്വൽ ടു 0. അതായത് ഇതിനെയാണ് ഫ്ലക്സ് എന്ന് പറയുന്നത്. ഫ്ലക്സ് ഈക്വൽ ടു എത്ര? 0. അപ്പോൾ ഫ്ലക്സ്, മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്നത് ഒരു ക്ലോസ്ഡ് സർഫസിൽ എല്ലായ്പ്പോഴും എന്തായിരിക്കും? 0 ആയിരിക്കും. ഇങ്ങനെ പറഞ്ഞ നിയമത്തെയാണ് ഗോസസ് ലോ ഫോർ എന്തെന്ന് പറയുന്നത്? മാഗ്നറ്റിസം എന്ന് പറയുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ക്ലോസ്ഡ് സർഫസ് ആണ്. ഒരു ക്ലോസ്ഡ് സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ട് ഒരു ലൈൻ വരച്ചാൽ അതാണ് അതിൻ്റെ ഏരിയ. ക്ലോസ്ഡ് സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ട് ഒരു ലൈൻ വരച്ചാൽ അതാണ് അതിൻ്റെ സർഫസ് ഏരിയ. ഇപ്പോൾ ഈ കാണുന്ന വസ്തുവിൻ്റെ സർഫസ് ഏരിയ എടുക്കണമെങ്കിൽ സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ട് ഒരു ലൈൻ എടുക്കണം. അതിനെയാണ് സർഫസ് ഏരിയ ഡെൽറ്റ എസ് എന്ന് പറയുന്നത്. ഇനി അത് ഫീൽഡാണ് ബി. ആ ബിയുടെയും ഡെൽറ്റ എസിൻ്റെയും കൂടെ വാല്യൂ കണ്ടുപിടിക്കുമ്പോഴാണ് നമുക്ക് ഫ്ലക്സ് കിട്ടുന്നത്. അതൊരു ക്ലോസ്ഡ് സർഫസിൽ എപ്പോഴും 0 ആയിരിക്കും എന്ന് സ്റ്റേറ്റ് ചെയ്ത നിയമത്തെ നമ്മൾ എന്തെന്ന് പറയും? ഗോസസ് ലോ ഫോർ മാഗ്നറ്റിസം എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഗോസസ് ലോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഏത് സ്ഥലങ്ങളിലാണടേ? ക്ലോസ്ഡ് സ്ഥലങ്ങളിലാണ്, ക്ലോസ്ഡ് സർഫസുകളിലാണ്. ക്ലോസ്ഡ് സർഫസുകളിൽ മാത്രമാണ് നമുക്ക് എന്ത് കൊടുക്കാനായിട്ട് പറ്റുന്നത്? ഗോസസ് ലോ കൊടുക്കാൻ പറ്റുന്നത്. അത് ഇലക്ട്രോസ്റ്റാറ്റിക്സിലും മാഗ്നറ്റിസത്തിലും ഒരുപോലെയാണ്. മാഗ്നറ്റിസത്തിലായാലും ഇലക്ട്രോസ്റ്റാറ്റിക്സിലായാലും ക്ലോസ്ഡ് സ്ഥലങ്ങളിൽ മാത്രമേ നമുക്കൊരു ലോ അല്ലെങ്കിൽ ഗോസസ് ലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഇതിലെ നമ്മൾ ഡിസ്കസ് ചെയ്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഞാനൊന്ന് ഓടിച്ച് പറയാം. നമ്മൾ ആദ്യം നോക്കിയത് ഒരു കാന്തത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. ഒരു കാന്തത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതൊരു കാന്തം നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യുമെന്നും ഒരുപോലെ വരുന്ന പോളുകൾ എല്ലായ്പ്പോഴും റിപ്പൽ ചെയ്യും, അൺലൈക്ക് പോളുകൾ അട്രാക്റ്റ് ചെയ്യും. ഒരിക്കലും മാഗ്നറ്റിക് മോണോപോൾസ് ആയിട്ട് എന്ത് ചെയ്യാറില്ല, അത് എക്സിസ്റ്റ് ചെയ്യാറില്ല. നേരെ നമ്മൾ അതിൻ്റെ ഏതിലേക്ക് പോയി? ഫീൽഡ് ലൈൻസിൻ്റെ പ്രത്യേകതകളിലേക്ക് പോയി. അതൊക്കെ അറിയാം. നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് പോകും, അതൊരിക്കലും ഇൻ്റർസെക്റ്റ് ചെയ്യാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. ക്ലോസ്ഡ് ലൂപ്പാണ് എല്ലായ്പ്പോഴും ഫോം ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നേരെ പോയത് എന്തിലേക്കാണ്? മാഗ്നറ്റിക് ഡൈപോളിലേക്കാണ്. ഇതുപോലെ 2 പോളുകൾ ഒരു ദൂരത്തിൽ വന്നാൽ അതിൻ്റെ പേരാണ് മാഗ്നറ്റിക് ഡൈപോൾ. അതിനുള്ള സ്ട്രെങ്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെൻറ്റ് എന്ന് വിളിക്കുന്നത്. അതിൻ്റെ യൂണിറ്റുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞത് അത് സൗത്ത് പോളിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? നോർത്ത് പോളിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ചു
ഒരു പ്രധാനപ്പെട്ട നിയമം. ആ നിയമത്തിൻ്റെ പേരാണ് എന്ത് ലോ? ഗോസസ് ലോ എന്ന് പറയുന്നത്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാണാതെ ബൈഹാർട്ട് ചെയ്യുക. കാരണം എക്സാമിന് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഇത് ഏത് ലോ ആണെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ആലോചിക്കേണ്ടത്, ഒരു ക്ലോസ്ഡ് സർഫസിൽ മാഗ്നറ്റിക് ഫ്ലക്സ് കണ്ടുപിടിച്ചാൽ 0 കിട്ടുന്നുണ്ട് എങ്കിൽ അത്തരം ലോ അറിയപ്പെടുന്ന പേര് എന്ത് ലോ എന്നാണ്? ഗോസസ് ലോ എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റുമായി ബന്ധപ്പെടുത്തി മുന്നേ പരീക്ഷയ്ക്ക് ചോദിച്ച ചില ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങളാണ് ഇതിൻ്റെ ആൻസറുകൾ പറയാനുള്ളത്. ആദ്യ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വെൻ എ ബാർ മാഗ്നറ്റ് ഈസ് ഫ്രീലി സസ്പെൻഡഡ് ഇറ്റ് പോയിന്റ്സ് ഇൻ വിച്ച് ഡയറക്ഷൻ? ക്ലാസ്സിൻ്റെ തുടക്ക ഭാഗത്ത് ഞാൻ പറഞ്ഞതാണ്, ഒരു കാന്തത്തെ സ്വതന്ത്രമായി തൂക്കിയിട്ടാൽ അത് ഏത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞതാണ്. ഒന്നുകൂടെ പറഞ്ഞ്, ഏത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യുന്നത്? ഈസ്റ്റ് വെസ്റ്റ് ആണോ, നോർത്ത് സൗത്ത് ആണോ, സൗത്ത് ഈസ്റ്റ് ആണോ, നോർത്ത് വെസ്റ്റ് ആണോ? ഏതാ? ഒരു കാന്തത്തെ സ്വതന്ത്രമായിട്ട് തൂക്കിയിട്ടാൽ അത് അലൈൻ ചെയ്യുന്ന ഡയറക്ഷൻ ഏതാണ്? നോർത്ത് സൗത്ത് ഡയറക്ഷനാണ്. അപ്പം നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് കിട്ടുന്നത്. മുന്നേ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഒരു കാന്തം സ്വതന്ത്രമായിട്ട് ഫ്രീലി സസ്പെൻഡ് ചെയ്തിടുമ്പോൾ അത് അലൈൻ ചെയ്യുന്ന ഡയറക്ഷൻ ഏതെന്ന് ചോദിക്കാം. ഉത്തരം നോർത്ത് സൗത്ത് ഡയറക്ഷനാണ്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. What happens when like poles of a magnet meet? ഇത് ഞാൻ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഒരു കാന്തത്തിൻ്റെ ലൈക്ക് പോളുകൾ മീറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? ലൈക്ക് പോൾ എന്ന് പറയുമ്പോൾ ഒരുപോലെ വരുന്ന ധ്രുവങ്ങൾ, നോർത്ത് പോള് നോർത്ത് പോള്, സൗത്ത് പോള് സൗത്ത് പോള്, അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? അത് അട്രാക്റ്റ് ചെയ്യുമോ, അത് റിപ്പൽ ചെയ്യുമോ, അത് ലൂപ്പ് ഒന്നും സംഭവിക്കാതിരിക്കുകയോ? എന്താണ് ഉത്തരം? ഒരുപോലെ വരുന്ന ലൈക്ക് പോൾസ് ആണ് വരുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും എന്ത് ചെയ്യും? ദൈ റിപ്പൽ. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അത് റിപ്പൽ ചെയ്യുമെന്ന് പഠിക്കുക. ലൈക്ക് പോളുകൾ എല്ലായ്പ്പോഴും റിപ്പൽസീവ് ഫോഴ്സും അൺലൈക്ക് പോളുകൾ എല്ലായ്പ്പോഴും അട്രാക്റ്റീവ് ഫോഴ്സുമാണ് എന്ത് ചെയ്യുന്നത്? കാണിക്കുന്നത് എന്ന് പഠിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, വാട്ട് ഡു മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് റെപ്രസെൻറ്റ്? മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്തിനെയാണ്? മാഗ്നറ്റിക് ഫീൽഡ് ഇൻസൈഡ് ആൻഡ് അറൗണ്ട് ദ മാഗ്നറ്റ്, സ്ട്രെങ്ത് ഓഫ് മാഗ്നറ്റ്, ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇൻസൈഡിൽ ഔട്ട്സൈഡിലും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. അതുപോലെ തന്നെ മാഗ്നറ്റിൻ്റെ എന്തിനേയും കാണിക്കും? സ്ട്രെങ്ത്തിനെയും കാണിക്കും. അതുപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ എന്തിനേയും കാണിക്കും? ഡയറക്ഷനെയും കാണിക്കും. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് ഈ പറയുന്ന 3 കാര്യങ്ങളെയും ഇൻഡിക്കേറ്റ് ചെയ്യും, ഡിനോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഓപ്ഷനായിട്ട് എഴുതുന്നത് ആൾ ഓഫ് ദി എബോ. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ആരുമായി ബന്ധപ്പെട്ടതാണ്? മാഗ്നറ്റിക് ഫീൽഡ് ലയൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പഠിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു അസേർഷൻ തന്നിട്ടുണ്ട്, ഗോസസ് തിയറം ക്യാൻ ബി അപ്ലൈഡ് ഓൺലി ഫോർ എ ക്ലോസ്ഡ് സർഫസ്. ഗോസസ് തിയറം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഒരു ക്ലോസ്ഡ് സർഫസുകളിലാണ് എന്നതാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതിൻ്റെ റീസണും പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിക് ഫ്ലക്സ് ക്യാൻ ബി ഒബ്റ്റെയിൻഡ് പാസിംഗ് ഫ്രം ആൻ ഓപ്പൺ സർഫസ് ആൾസോ. അപ്പോൾ ഇതിൽ ഏതാണ് ആൻസറായിട്ട് വരുന്നത്? ആൻസറായിട്ട് വരുന്നത് ആ ബി ആണ്. കാരണം ബോത്ത് എ ആൻഡ് ആർ ആർ ട്രൂ, ബട്ട് ആർ ഈസ് നോട്ട് ദ കറക്റ്റ് എക്സ്പ്ലനേഷൻ ഓഫ് എ. എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ അല്ല ഏത്? ആറായിട്ട് വരുന്നത്. ഈ പറയുന്ന ഗോസസ് തിയറം ക്യാൻ ബി അപ്ലൈഡ് ഓൺലി ഫോർ എ ക്ലോസ്ഡ് സർഫസ് നമുക്ക് എന്തായിട്ടാണ് പഠിച്ചിട്ടുള്ളത്? ശരിയായിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആൻസറായിട്ട് കിട്ടുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. വാട്ട് ഡസ് ദ ഡെൻസിറ്റി ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് ഇൻഡിക്കേറ്റ്? മാഗ്നറ്റിക് ഫീൽഡ് ലയൻസിൻ്റെ ഡെൻസിറ്റി, അതിൻ്റെ എണ്ണം കാണിക്കുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം മാഗ്നറ്റിക് ഫീൽഡ് ലയൻസിൻ്റെ എണ്ണം കാണിക്കുന്നത് ഏതാണ്? അതിൻ്റെ സ്ട്രെങ്ത്തിനെയാണ്, സ്ട്രെങ്ത് ഓഫ് ദി മാഗ്നറ്റ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് ഉത്തരം. ബി ആണ് ആൻസറായിട്ട് കിട്ടുന്നത്. ദ സ്ട്രെങ്ത് ഓഫ് മാഗ്നറ്റിക് ഫീൽഡ്. മാഗ്നറ്റിക് ഫീൽഡ് ലയൻസിൻ്റെ ഡെൻസിറ്റി, തീവ്രത കാണിക്കുന്നത് ഒരു കാന്തത്തിൻ്റെ എന്തിനെയാണ്? കാന്തത്തിൻ്റെ എന്തിനെയാണ്? സ്ട്രെങ്ത്തിനെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് ഫോം ക്ലോസ്ഡ് ലൂപ്പ്. അതിൻ്റെ റീസൺ പറഞ്ഞിട്ടുണ്ട്. ദിസ് ഈസ് ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് മാഗ്നറ്റിക് മോണോപോൾസ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് ഫോംസ്
ക്ലോസ്ഡ് ലൂപ്പ്, അതൊരു ക്ലോസ്ഡ് ലൂപ്പ് ഉണ്ടാക്കും. ദിസ് ഈസ് ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് മാഗ്നറ്റിക് മോണോപോൾസ്. മോണോപോൾസ് എക്സിസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ക്ലോസ്ഡ് ലൂപ്പ് ഉണ്ടാക്കുന്നത് എന്ന റീസൺ ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കറിയാം, ഇതിൽ ആൻസർ ആയിട്ട് കിട്ടുന്നത് ഓപ്ഷൻ എ ആണ്. കാരണം ബോത്ത് എ ആൻഡ് ആർ ആർ ട്രൂ ആൻഡ് ആർ ഈസ് ദ കറക്റ്റ് എക്സ്പ്ലനേഷൻ ഓഫ് എ. എ എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റും ഈ ഒരു അസേർഷനും ഇതിൻ്റെ റീസണും എന്താണ്, അത് ട്രൂ ആണ്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ക്ലോസ്ഡ് ലൂപ്പ് ഫോം ചെയ്യാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അതിന് എന്ത് ഇല്ലാത്തത് കൊണ്ടാണ്, മോണോപോൾസ് എക്സിസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മുടെ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതാണ്, ഒരു കാന്തം എല്ലായ്പ്പോഴും മോണോപോൾസ് ആയിട്ട് നിലനിൽക്കത്തില്ല, അതിലെപ്പോഴും 2 പോളുകൾ കാണും, അതിനൊരു പോൾ സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നെവർ ഇന്റർസെക്ട് ഈച്ച് അതർ. മാഗ്നറ്റിക് ഫീൽഡ് ഒരിക്കലും കൂട്ടിമുട്ടൂല, നെവർ ഇന്റർസെക്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ റീസൺ ആയിട്ട് അവർ പറഞ്ഞത്, ഇഫ് ദൈ ഇന്റർസെക്റ്റഡ് ദ മാഗ്നറ്റിക് ഫീൽഡ് വുഡ് ഹാവ് മൾട്ടിപ്പിൾ ഡിഫറെന്റ് ഡയറക്ഷൻസ് അറ്റ് ദ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ വിച്ച് ഈസ് നോട്ട് പോസിബിൾ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, എ ഈസ് ട്രൂ ബട്ട് ആർ ഈസ് ഫോൾസ്. അവിടെ എ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഒരിക്കലും 2 ലൈൻസ് ഇങ്ങനെ കൂട്ടിമുട്ടാറില്ല. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. എന്നാൽ ഇവിടെ നോക്ക്, ഈ റീസൺ ആയിട്ട് അവർ പറയുന്നത്, ഇഫ് ദൈ ഇന്റർസെക്റ്റഡ് ദ മാഗ്നറ്റിക് ഫീൽഡ് വുഡ് ഹാവ് മൾട്ടിപ്പിൾ ഡിഫറെന്റ് ഡയറക്ഷൻ. മൾട്ടിപ്പിൾ ഡിഫറെന്റ് ഡയറക്ഷൻ അല്ല, ഇവിടെ വെച്ചിട്ട് 2 ഡയറക്ഷൻ ആണ് ഫോം ചെയ്യുന്നത്, ഇങ്ങനെ 2 ഡയറക്ഷൻ ആണ് ഫോം ചെയ്യുന്നത്. അപ്പൊ ഈ മൾട്ടിപ്പിൾ എന്ന വാക്ക് തെറ്റാണ്, അവിടെ എന്താണ് വരേണ്ടത്, 2 ഡിഫറെന്റ് ഡയറക്ഷൻ, എങ്കിൽ അത് ശരിയാകുമായിരുന്നു. ഈ ഇതേ ഇന്റർസെക്ടർ കൂട്ടിമുട്ടിയാൽ 2 ഡയറക്ഷൻ ഉണ്ടാവും, മൾട്ടിപ്പിൾ ഡയറക്ഷൻ അല്ല, 2 ഡയറക്ഷൻ ഉണ്ടാവും. 2ൽ കൂടുതലില്ല, 2 ഡയറക്ഷനാണ് ഫോം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ പറയാം എ ഈസ് ട്രൂ ബട്ട് ആർ ഈസ് ഫോൾസ്. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, വാട്ട് ഈസ് ഗോസസ് ലാ ഫോർ മാഗ്നറ്റിസം? ഗോസസ് ലാ ഫോർ മാഗ്നറ്റിസം എന്താണ്? ദ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് ത്രൂ എനി ക്ലോസ്ഡ് സർഫസ് ഈസ് 0. ദ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് ത്രൂ എനി ക്ലോസ്ഡ് സർഫസ് ഈസ് 0. ദ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് ത്രൂ എനി ക്ലോസ്ഡ് സർഫസ് ഈസ് പോസിറ്റീവ്. ദ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് ത്രൂ എനി ക്ലോസ്ഡ് സർഫസ് ഈസ് നെഗറ്റീവ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരമായിട്ട് പറയുന്നത് നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് ത്രൂ എനി ക്ലോസ്ഡ് സർഫസ് ഈസ് 0 എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇത് തെറ്റാൻ സാധ്യതയുണ്ട്, ചിലർ ഇവിടെ 1 എന്ന് എഴുതും. അല്ല, നമ്മൾ പഠിച്ചിട്ടുള്ളത് ദ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് ത്രൂ എനി ക്ലോസ്ഡ് സർഫസ് ഈസ് 0, അല്ലെങ്കിൽ നമ്മൾ അതിനെ പറഞ്ഞത് ഇന്റഗ്രൽ ബി ഡോട്ട് ഡെൽറ്റ എസ് ഈസ് ഈക്വൽ ടു എത്ര, 0. ക്ലാസ്സിൽ നമ്മൾ പഠിച്ചില്ലേ, ഇതിനെയാണ് നമ്മൾ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്നത്. ആ നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സിന്റെ വാല്യൂ 0 എന്ന് പറഞ്ഞ നിയമത്തെയാണ് ഗോസസ് ലാ ഫോർ എന്തെന്ന് വിളിക്കുന്നത്, മാഗ്നറ്റിസം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഗോസസ് ലാ ഫോർ മാഗ്നറ്റിസത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കാണാതെ പഠിച്ചു വെച്ചിരിക്കണം. അതുമായി ബന്ധപ്പെടുത്തി എക്സാമിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എ മൂവിങ് ചാർജ് പ്രൊഡ്യൂസ്. ഒരു മൂവ് ചെയ്യുന്ന ചാർജ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് ചോദ്യം. നമുക്കറിയാം, ഒരു ചാർജ് ആണെങ്കിൽ ഉറപ്പായിട്ട് ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും. ഒരു ചാർജ് മൂവ് ചെയ്യുവാണെങ്കിൽ അവിടെ എന്തും ഉണ്ടാവും, മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടാവും. അപ്പോൾ ഇലക്ട്രിക് ഫീൽഡും അതുപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡും പ്രൊഡ്യൂസ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഇതിൽ ഓപ്ഷനായിട്ട് വരുന്നത് ഏതാണ്, ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യും, മാഗ്നറ്റിക് ഫീൽഡും പ്രൊഡ്യൂസ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്. ഒരു ചാർജ് മൂവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മൂവിങ് ചാർജ് പ്രൊഡ്യൂസ് ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ് എന്ന് ഓർക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. വാട്ട് ഹാപ്പൻസ് വെൻ എ വയർ ക്യാരിയിങ് ആൻ ഇലക്ട്രിക് കറണ്ട് ഈസ് പ്ലേസ്ഡ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്ഥലത്ത് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട് എന്ന് വിചാരിക്കുക. മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, മാഗ്നറ്റിക് ഫീൽഡ് ഉള്ള സ്ഥലത്തേക്ക് ഞാനൊരു വസ്തു, ഒരു കണ്ടക്ടർ വെക്കുന്നു, അല്ലെങ്കിൽ ഒരു വയർ കൺസിഡർ ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ വയറിൽ കൂടെ ഞാൻ കറണ്ട് പാസ് ചെയ്യിപ്പിക്കുന്നു, ഐ കറണ്ട് പാസ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ഐ കറണ്ട് ഈ വയറിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ഈ കണ്ടക്ടറിൽ അല്ലെങ്കിൽ ഈ വയറിൽ ഒരു ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും. ആ ഫോഴ്സ് എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് +2-ൽ. അതിന് കണ്ടുപിടിക്കാനൊക്കെ ഒരു ഇക്വേഷനൊക്കെ ഉണ്ട്. തൽക്കാലം ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുമെന്ന് പഠിക്കുക. ഇറ്റ് എക്സ്പീരിയൻസ് എ ഫോഴ്സ്, അതിൽ ഒരു ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ആൻസർ ആയിട്ട് നമ്മൾ പറയുന്നത് ഓപ്ഷൻ ബി ആണ്.
ഇറ്റ് എക്സ്പീരിയൻസ് എ ഫോഴ്സ്. ഇതാണ് ഉത്തരം. ഓക്കെ, അപ്പോൾ എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക, കറണ്ട് കടന്നു പോകുന്ന ഒരു വസ്തുവാണ് എങ്കിൽ ആ വസ്തു മാഗ്നറ്റിക് ഫീൽഡിലാണെങ്കിൽ അതിൽ ഉറപ്പായിട്ടും ഒരു ഫോഴ്സ് എന്ത് ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്യും, ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഗോസസ് ലാ ഈസ് എ ജനറൽ ലാ ഓഫ് ഇലക്ട്രോസ്റ്റാറ്റിക്സ്. അതിൻ്റെ ഒരു റീസൺ പറഞ്ഞിട്ടുണ്ട്, ദ ഗ്രാവിറ്റേഷണൽ ഫ്ലക്സ് ഓവർ എനി ക്ലോസ്ഡ് സർഫസ് ബി എ നെഗറ്റീവ് ക്വാണ്ടിറ്റി. അപ്പോൾ ഇതിൻ്റെ ഉത്തരവായിട്ട് വരുന്നത് നോക്കുക, ഇഫ് എ ഈസ് ട്രൂ but R is false. നമുക്കറിയാം ഗോസസ് ലാ ഈസ് എ ജനറൽ ലോ ഓഫ് ഇലക്ട്രോസ്റ്റാറ്റിക്സ്. ഇത് ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ദ ഗ്രാവിറ്റേഷണൽ ഫ്ലക്സ് ഓവർ എനി ക്ലോസ്ഡ് സർഫസ് ബി എ നെഗറ്റീവ് ക്വാണ്ടിറ്റി. ഫ്ലക്സ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് കാര്യത്തെക്കുറിച്ചാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ക്യാൻ ബി മെയ്ഡ് വിസിബിൾ യൂസിങ്. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഇമേജിനറി ആണെന്ന് ഞാൻ പറഞ്ഞു. അതിപ്പോൾ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നത് ഇതിൽ ഏത് കാര്യം ഉപയോഗിച്ചുകൊണ്ടാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം, ഒരു കോമ്പസ് ഉപയോഗിച്ചുകൊണ്ട് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അയൺ ഫില്ലിങ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ ചെയ്തൊരു പരീക്ഷണമാണ്. ഒരു പേപ്പറിൽ ഒരു ഇരുമ്പിൻ്റെ തരികൾ ഇട്ടുകൊണ്ട് ആ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ബോത്ത് എ ആൻഡ് ബി. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. അയൺ ഫില്ലിങ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, വിച്ച് പോൾ ഓഫ് എ ഫ്രീലി സസ്പെൻഡഡ് മാഗ്നറ്റ് പോയിന്റ്സ് ടുവേർഡ്സ് ദ ജിയോഗ്രഫിക്കൽ നോർത്ത്. വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ജിയോഗ്രഫിക്കൽ നോർത്തിലേക്ക്, ജിയോഗ്രഫിക്കൽ നോർത്ത്, ഭൂമിക്ക് ഒരു ജിയോഗ്രഫിക്കൽ നോർത്തും ഉണ്ട്, ജിയോഗ്രഫിക്കൽ സൗത്തും ഉണ്ട്. ജിയോഗ്രഫിക്കൽ നോർത്തിലേക്ക് പോയിന്റ് ചെയ്യുന്നത് കാന്തത്തിൻ്റെ സൗത്തും, ജിയോഗ്രഫിക്കൽ സൗത്തിലേക്ക് പോയിന്റ് ചെയ്യുന്നത് കാന്തത്തിൻ്റെ എന്തുമാണ്, നോർത്തും ആയിരിക്കും. ഓപ്പോസിറ്റ് ആണെന്ന് പഠിക്കുക. ജിയോഗ്രഫിക്കൽ നോർത്തിലേക്ക് പോയിന്റ് ചെയ്യുന്നത് കാന്തത്തിൻ്റെ ഏത് പോളാണ്, കാന്തത്തിൻ്റെ സൗത്ത് പോളാണ്. ജിയോഗ്രഫിക്കൽ നോർത്ത് ആണെങ്കിൽ കാന്തത്തിൻ്റെ മാഗ്നറ്റിൻ്റെ എന്ത് പോള് വരും, കാന്തത്തിൻ്റെ മാഗ്നറ്റിൻ്റെ സൗത്ത് പോളായിരിക്കും വരുന്നത്. ജിയോഗ്രഫിക്കൽ നോർത്തുമായി ബന്ധപ്പെടുത്തി മാഗ്നറ്റിൻ്റെ എന്ത് പോള് വരും, ഇവിടെ സൗത്ത് പോള് വരും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണെന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ജിയോഗ്രഫിക്കൽ നോർത്തുമായി ബന്ധപ്പെടുത്തി വരുന്ന കാന്തത്തിൻ്റെ ഭാഗം ഏതെന്ന് ചോദിക്കാം, അത് സൗത്ത് പോളാണ്. ഓക്കെ, അടുത്തൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് മെറ്റൽസ് ഈസ് നോട്ട് അട്രാക്റ്റഡ് ടു മാഗ്നറ്റ്. അട്രാക്റ്റ് ചെയ്യുന്നത് അയൺ, നിക്കൽ, കൊബാൾട്ട്, ഇതൊക്കെ തന്നെ കാന്തവുമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന വസ്തുക്കളാണ്. അലൂമിനിയം കാന്തവുമായിട്ട് എന്ത് ചെയ്യാറില്ല, അട്രാക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ അലൂമിനിയം എന്ന് പറയുന്ന വസ്തു എന്ത് ചെയ്യാറില്ല, മാഗ്നറ്റിനെ അട്രാക്റ്റ് ചെയ്യുന്ന വസ്തുവല്ല. ബാക്കിയുള്ള അയൺ, നിക്കൽ, കൊബാൾട്ട് ഇതൊക്കെ തന്നെ കാന്തവുമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന വസ്തുക്കളാണ്. അതിനെ നമ്മൾ ഫെറോ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്നൊക്കെ പറയും. നമ്മൾ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇപ്പോൾ തൽക്കാലം പഠിക്കുക, അലൂമിനിയം നമ്മൾ മാഗ്നറ്റുമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന വസ്തു അല്ല. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ദ SI യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ഈസ് ജൂൾ പെർ ടെസ്ല. നമ്മൾ പഠിച്ചതാണ് ക്ലാസ്സിൽ. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂൾ പെർ ടെസ്ലയാണ്, അല്ലെങ്കിൽ ആംപിയർ മീറ്റർ സ്ക്വയർ ആണ്. ദ മാഗ്നറ്റിക് അതിൻ്റെ റീസൺ ആയിട്ട് പറയുന്നത്, ദ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ഈസ് ദ പ്രോഡക്റ്റ് ഓഫ് ദി പോൾ സ്ട്രെങ്ത് ആൻഡ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ പോൾസ്. അപ്പോൾ ഇത് നോക്ക്, മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂൾ പെർ ടെസ്ല, ആംപിയർ മീറ്റർ സ്ക്വയർ. അത് ശരിയാണ്. റീസൺ നോക്ക്, ദ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ഈസ് ദ പ്രോഡക്റ്റ് ഓഫ് പോൾ സ്ട്രെങ്ത് ആൻഡ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ പോൾ. അങ്ങനെയല്ലേ പഠിച്ചിരുന്നത്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് എന്ന് പറയുന്നത് പോൾ സ്ട്രെങ്തിൻ്റെയും ഡിസ്റ്റൻസിൻ്റെയും മൾട്ടിപ്പിൾസ് ആണെന്നല്ലേ പഠിച്ചത്. ഓക്കെ, അപ്പോൾ ഇത് ഈ പറഞ്ഞ രണ്ട് കാര്യം, ബോത്ത് എ ആൻഡ് ആർ ദ ട്രൂ ആൻഡ് ആർ ഈസ് ദ കറക്റ്റ് എക്സ്പ്ലനേഷൻ. അപ്പോൾ ഇത് ഇങ്ങനെയാണ്. ഇവിടെ നിന്നാണ് P×2L. പോൾ സ്ട്രെങ്തിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ആംപിയർ മീറ്റർ ആണ്, ഇൻറ്റു ഡിസ്റ്റൻസിൻ്റെത് മീറ്റർ ആണ്. അപ്പോൾ ആൻസർ ആംപിയർ മീറ്റർ സ്ക്വയർ എന്ന് വരും. എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ശരിയാണ്. അതുപോലെ തന്നെ ആണ് എയുടെ എന്ത് എക്സ്പ്ലനേഷൻ. അപ്പോൾ ഇതിൽ ഉത്തരവായിട്ട് കിട്ടുന്നത് ഓപ്ഷൻ എ ആണ്. ബോത്ത് എ ആൻഡ് ആർ ട്രൂ ആൻഡ് ആർ ഈസ് ദ കറക്റ്റ് എക്സ്പ്ലനേഷൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ആർ
ക്രൗഡഡ് അറ്റ് ദി മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് കൂടുതൽ കാണപ്പെടുന്നത് എവിടാണ്? സെന്റർ ഓഫ് ദ മാഗ്നറ്റ് ആണോ, എൻഡ് ഓർ പോൾസ് ഓഫ് ദ മാഗ്നറ്റ് ആണോ, ഇക്വേറ്റർ ഓഫ് ദ മാഗ്നറ്റ് ആണോ, നൺ ഓഫ് ദി എബോവ് ആണ്? അപ്പോൾ ഒരു കാന്തവുമായി ബന്ധപ്പെടുത്തി മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നോർത്ത് സൗത്ത് പോൾ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെയല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്രൗഡഡ് ആയിട്ട് കാണപ്പെടുന്നത് എവിടാന്നാണ് ചോദ്യം. ക്രൗഡഡ് ആയിട്ട് കാണപ്പെടുന്നത് ഇതാ ഇവിടാണ്, ഇത്തരം സ്ഥലങ്ങളിലാണ് അല്ലേ. അതായത് എവിടാണ്? എൻഡ്സ് ഓർ പോൾസ് ഓഫ് ദി മാഗ്നറ്റ്. മാഗ്നറ്റിന്റെ എൻഡുകളിലാണ് കൂടുതൽ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ക്രൗഡഡ് ആയിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റി തീവ്രത കൂടി കാണപ്പെടുന്നത്. മാഗ്നറ്റിക് ഫീൽഡ് കൂടുതൽ കാണപ്പെടുന്നത് കാന്തത്തിൻ്റെ പോൾസിലാണ് എന്ന് പഠിച്ച് വെച്ചിരിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, വാട്ട് ഈസ് ദ SI യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെങ്ത്? മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെങ്ത് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫ്ലക്സ് ഡെൻസിറ്റി അല്ലെങ്കിൽ നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയും. അതായത് മാഗ്നറ്റിക് ഫീൽഡിൻ്റെ യൂണിറ്റ് ഏത് എന്നാണ് ചോദ്യം. മാഗ്നറ്റിക് ഫീൽഡിൻ്റെ യൂണിറ്റ് നമ്മൾ പഠിച്ചതാണ്. മാഗ്നറ്റിക് ഫീൽഡിൻ്റെ യൂണിറ്റ് ആയിട്ട് പറയുന്നത് ടെസ്ലയാണ്. മാഗ്നറ്റിക് ഫീൽഡിൻ്റെ യൂണിറ്റ്, മാഗ്നറ്റിക് ഫ്ലക്സ് ഡെൻസിറ്റിയുടെ ഒക്കെ യൂണിറ്റ് ടെസ്ലയാണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഗോസ് ആണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ച യൂണിറ്റ് ആണ് ഗോസ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ടെസ്ലയാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ആംപിയർ ആരുടെ യൂണിറ്റ് ആണ്? ആംപിയർ ഈസ് ദ യൂണിറ്റ് ഓഫ് ഇലക്ട്രിക് കറണ്ട്. കൂളോംബ് ആരുടെ യൂണിറ്റ് ആണ്? കൂളോംബ് ഈസ് ദ യൂണിറ്റ് ഓഫ് ഇലക്ട്രിക് ചാർജ്. വാട്ട് ഈസ് ദ യൂണിറ്റ് ഓഫ് ഏത്? പവർ. ഓക്കെ, പവർ വാട്ടിലാണ് പറയുന്നത്, ചാർജ് കൂളോംബിലാണ് പറയുന്നത്, കറണ്ട് ആംബെയറിലാണ് പറയുന്നത്. മാഗ്നറ്റിക് ഫീൽഡ് ഇപ്പോൾ പറയുന്നത് ടെസ്ലയിലും മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത് ഏതിലുമാണ്? ഗോസിലുമാണ്. ഇനി ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വാട്ട് കിലോ വാട്ട് ഇതൊക്കെ തന്നെ എന്തിൻ്റെ യൂണിറ്റ് ആണ്? വാട്ട് കിലോ വാട്ടൊക്കെ തന്നെ പവറിൻ്റെ യൂണിറ്റ് ആണ്. എന്നാൽ കിലോ വാട്ട് അവർ എന്നാണ് ചോദിക്കുന്നത് എങ്കിൽ അത് ആരുടെ യൂണിറ്റ് ആണ്? കിലോ വാട്ട് അവർ ഈസ് ദ യൂണിറ്റ് ഓഫ് എനർജി. കിലോ വാട്ട് അവർ ആരുടെ യൂണിറ്റ് ആണ്? എനർജിയുടെ യൂണിറ്റ് ആണ്. വാട്ട് കിലോ വാട്ട് അവർ പവറിൻ്റെ യൂണിറ്റ് ആണ്. കിലോ വാട്ട് അവർ ആരുടെ യൂണിറ്റ് ആണ്? എനർജിയുടെ യൂണിറ്റ് ആണ് എന്ന് പഠിക്കും. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്, ഹൗ ഡസ് ദ സ്ട്രെങ്ത് ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ചേഞ്ച് ആസ് വി മൂവ് എവേ ഫ്രം ദ മാഗ്നറ്റ്? നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നതാണ്. മാഗ്നറ്റിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ സ്ട്രെങ്ത്തിന് എന്ത് വ്യത്യാസം വരും? സ്ട്രെങ്ത് ഉറപ്പായിട്ടും എന്ത് ചെയ്യും? ഇറ്റ് ഡിക്രീസസ്. സ്ട്രെങ്ത് കുറഞ്ഞു വരും. മാഗ്നറ്റിൽ നിന്ന് അകന്നു പോകുന്നതിനനുസരിച്ചിട്ട് മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെങ്ത് എന്ത് ചെയ്ത് വരും? കുറഞ്ഞു വരുമെന്ന് മനസ്സിലാക്കാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. What is the effect of a magnetic field on a stationary charge? അതായത് what is the effect of a magnetic field on a stationary charge? സ്റ്റേഷനറി ചാർജിൽ ഇരിക്കുക ഒരു ചാർജ് സ്റ്റേഷനറി ആണ്, ചാർജ് റെസ്റ്റിലാണ്. ചാർജ് റെസ്റ്റിലാണെങ്കിൽ അവിടെ ഫോഴ്സ് എന്ത് ചെയ്യാറില്ല? ഡെവലപ്പ് ചെയ്യാറില്ല. ഏത് ഫോഴ്സ്? മാഗ്നറ്റിക് ഫോഴ്സ്. എന്നാൽ ഇലക്ട്രിക് ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും. ഇത്രയും പഠിക്കുക. ഒരു ചാർജ് വെറുതെ ഇരുന്നാൽ, റെസ്റ്റിലിരുന്നാൽ അതിന് ഇലക്ട്രിക് ഫോഴ്സ് ഉണ്ടായിരിക്കും, മാഗ്നറ്റിക് ഫോഴ്സ് ഇല്ല. മാഗ്നറ്റിക് ഫോഴ്സിൻ്റെ വാല്യൂ 0 ആണ്. അപ്പോൾ ഇറ്റ് എക്സ്പീരിയൻസ് നോ ഫോഴ്സ്. അപ്പോൾ ചാർജ് റെസ്റ്റിലാണെങ്കിൽ അതിന് ഇലക്ട്രിക് ഫോഴ്സ് ഉണ്ട്, പക്ഷേ മാഗ്നറ്റിക് ഫോഴ്സ് ഇല്ല. മാഗ്നറ്റിക് ഫോഴ്സ് 0 ആയിരിക്കും. റെസ്റ്റ് ചാർജുകൾക്ക് മാഗ്നറ്റിക് ഫോഴ്സ് ഇല്ല എന്ന് എഴുതി വെച്ചിരിക്കുക, പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, വാട്ട് ഈസ് ദ യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് ഏത്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് നമ്മൾ പഠിച്ചതാണ്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ആംപിയർ മീറ്റർ സ്ക്വയർ ആണ്, അല്ലെങ്കിൽ ജൂൾ പെർ ടെസ്ലയാണ്. ഇതിലേതാ? ജൂൾ പെർ ടെസ്ല ഓർ ആംപിയർ മീറ്റർ സ്ക്വയർ ഈസ് ദ യൂണിറ്റ് അല്ലേ. അപ്പോൾ ഓപ്ഷൻ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ആംപിയർ മീറ്റർ സ്ക്വയർ ആണ്, അല്ലെങ്കിൽ ജൂൾ പെർ ടെസ്ലയാണ്. ഇനി ഇതിൽ ഇതേ കണക്ക് തെറ്റാൻ സാധ്യതയുള്ളതാണ് പോൾ സ്ട്രെങ്ത് അല്ലേ. പോൾ സ്ട്രെങ്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്, പോൾ സ്ട്രെങ്തിന്റെ യൂണിറ്റ് ആയിട്ട് പറയുന്നത് ആംപിയർ മീറ്റർ ആണ്. ഇനി ശ്രദ്ധിക്കുക, ന്യൂട്ടൺ എന്ന് പറഞ്ഞാൽ ആരുടെ യൂണിറ്റാണ്? ന്യൂട്ടൺ എന്ന് പറയുന്നത് ആരുടെ യൂണിറ്റ് ആണ്? ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ. അതുപോലെ ആംപിയർ നമ്മൾ പറഞ്ഞതാണ്, ആംപിയർ ഈസ് ദ യൂണിറ്റ് ഓഫ് ആര്?
കറണ്ട്. ഇനി വോൾട്ട് ആരുടെ യൂണിറ്റ് ആണ്? വോൾട്ട് എന്ന് പറയുന്നത് ഇലക്ട്രിക് പൊട്ടൻഷ്യലിൻ്റെ യൂണിറ്റാണ്. ഇലക്ട്രിക് പൊട്ടൻഷ്യലിൻ്റെ യൂണിറ്റാണ്, അല്ലെങ്കിൽ വോൾട്ടേജിൻ്റെ യൂണിറ്റാണ് ഏതെന്ന് പറഞ്ഞാൽ വോൾട്ട് എന്ന് പറഞ്ഞു. ഇലക്ട്രിക് പൊട്ടൻഷ്യലിൻ്റെ യൂണിറ്റ് അല്ലെങ്കിൽ വോൾട്ടേജിൻ്റെ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ അത് വോൾട്ടാണ്. ന്യൂട്ടൺ ആരുടെ യൂണിറ്റാണ്? ഫോഴ്സിൻ്റെ യൂണിറ്റാണ്. കറണ്ടിൻ്റെ യൂണിറ്റാണ് ഏത്? ആംപിയർ. അതുപോലെ ആംപിയർ മീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ ജൂൾ പെർ ടെസ്ല എന്ന് പറയുന്ന ആരുടെ യൂണിറ്റാണ്? മാഗ്നറ്റിക് ഡൈപോൾ മൊമെൻറ്റിൻ്റെ യൂണിറ്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. വാട്ട് ഈസ് ദ ഡയറക്ഷൻ ഓഫ് എ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്? ഞാൻ പഠിപ്പിച്ചു മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ്? സൗത്ത് പോളിൽ നിന്ന് ഏത് പോളിലേക്ക്? നോർത്ത് പോളിലാണ്. നോർത്ത് ടു സൗത്ത് ഏതാ? നോർത്ത് ടു സൗത്ത് വരുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് ആണ്. മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് ആണ് നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് വരുന്നത്. എന്നാൽ സൗത്ത് പോളിൽ നിന്ന് നോർത്ത് പോളിലേക്ക് വരുന്നത് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആണ്. ഇത് തെറ്റിക്കും കുട്ടികൾ, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു പഠിക്കുക. മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആണ് ചോദിക്കുന്നത് എങ്കിൽ സൗത്ത് ടു നോർത്ത് എഴുതുക. മാഗ്നറ്റിക് ഫീൽഡ് ലയൻസ് ആണ് ചോദിക്കുന്നത് എങ്കിൽ നോർത്ത് ടു ഏത് എഴുതുക? ആ സൗത്ത് പോൾ എഴുതുക. അപ്പോൾ പ്രധാനപ്പെട്ട ഈ ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തി വരുന്ന ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ഏറെക്കുറെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് മാഗ്നറ്റ് എന്താണ്, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്താണ്, മാഗ്നറ്റിനുള്ളൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് മാഗ്നറ്റിക് ഡൈപോൾ, അതുപോലെ ഡൈപോൾ മൊമെൻറ്റ്, അതുമായി ബന്ധപ്പെടുത്തി വരുന്ന ഒരു നിയമമാണ് ഗോസസ് ലോ. എന്നിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് മുന്നേ പരീക്ഷയ്ക്ക് ചോദിച്ച പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ അതിൻ്റെ ക്വസ്റ്റ്യൻസ് സംശയമുള്ളവരെ അത് നോക്കുക, ഇല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അത് ചോദിക്കുക. അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സമയം കാണാം. ഓക്കെ, താങ്ക് യു.